ഹലോ, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് അപ്പോൾ അടുത്ത 5 ലെറ്റേഴ്സിന്റെ സൗണ്ട് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ലെറ്റേഴ്സ് ഓർമ്മയുണ്ടോ? ആദ്യം നമുക്ക് ബ്രെയിൻ എക്സസൈസുകൾ ചെയ്യാം. ഓക്കെ, കുറച്ച് ബ്രീത്തിങ് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് റിവൈസ് ചെയ്തിട്ട് അടുത്ത 5 അക്ഷരം പഠിക്കാം. ഇന്ന് പഠിക്കാൻ പോകുന്നത് എഫ്, ജി, എച്ച്, ഐ ആൻഡ് ജെ. ഈ 5 ലെറ്റേഴ്സിന്റെ ശബ്ദമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ആദ്യം ഓർക്കണുണ്ടോ? ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന നമ്മള് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, വായിലൂടെ ഊതിക്കളയുക. 5 പ്രാവശ്യം ചെയ്യണം. സോ 5th ടൈം, റെഡി? ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. 4th ടൈം, ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. 3rd ടൈം, ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. 2nd time, breathe in, breathe out. One last time. ഈ പ്രാവശ്യം ഹോൾഡ് യുവർ ബ്രീത്ത് ആൻഡ് കുറച്ചു നേരം ശ്വാസം പിടിച്ചിട്ട് വേണം ബ്രീത്ത് ഔട്ട് ചെയ്യാൻ. ഓക്കെ, ഫുൾ ലങ് കപ്പാസിറ്റി, ശ്വാസകോശം നിറച്ചും എയർ എടുക്കണം കേട്ടോ. ഫുൾ ബ്രീത്ത് ഇൻ ചെയ്യുക, വയറിങ്ങനെ വീർത്തു വരുന്നവരെ. അത് കഴിഞ്ഞിട്ട് പതുക്കെ ബ്രീത്ത് ഔട്ട് ചെയ്യുക. റെഡി? ബ്രീത്ത് ഇൻ, hold your breath and breathe out. Good, super. Okay, ഇനി നമുക്ക് സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ ചെയ്ത് പഠിച്ചില്ലേ നമ്മള് ABC? അതൊന്ന് ഒരു പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യാം. ഒരു കയ്യിൽ തംസ് അപ്പ് കാണിക്കുക, മറ്റേ കയ്യിൽ ഓപ്പൺ പാം. ഇനി ചേഞ്ച് ചെയ്യാൻ പോണ ഇവിടെ തംസ് അപ്പ് ആക്കും, ഇവിടെ ഓപ്പൺ ആക്കും. ഇങ്ങനെ ചെയ്തിട്ട് റെഡി? എയുടെ സൗണ്ട് എന്താ? ആ. ബി, ബ. സിയുടെ സൗണ്ട് എന്താ? ഉറക്കെ പറഞ്ഞേ. സി, ഖ. ഡി, ഡിയുടെ സൗണ്ട് എന്താ? ഡ. ആൻഡ് ഇ. ഇയുടെ കുറച്ച് സൂത്രമുള്ള സൗണ്ടാണ് ഈ സൗണ്ട്. എ. സിയുടെയും ഇയുടെയും പ്രത്യേകം ഓർത്തിരിക്കുക. സിയുടെ സൗണ്ട് ഖ, ഇയുടെ സൗണ്ട് എ. ഓക്കെ, സൂത്രം ഓർമ്മയില്ലേ? അത് വെച്ചിട്ടുള്ള ഒരു പിക്ചർ ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത 5 ലെറ്റേഴ്സിന്റെ സൗണ്ട് പഠിക്കാം. ഇത് നമുക്ക് പിക്ചേഴ്സ് വെച്ചിട്ട് അതിന്റെ ബിഗിനിങ്, ആദ്യത്തെ ശബ്ദം നോക്കിയിട്ട് വേണം പഠിക്കാൻ. ഓക്കെ, പിക്ചർ ഉള്ളത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന എഫും ജി, എച്ച്, ഐ ആൻഡ് ജെ. ഓക്കെ, ഫസ്റ്റ് ലെറ്റർ എഫ്. ക്യാപിറ്റൽ എഫ് എഴുതിയിട്ടുണ്ട്, സ്മോൾ എഫ് എഴുതിയിട്ടുണ്ട്. ഇനി എഫിന്റെ സൗണ്ട് എന്താ? ഫിഷ്. ഫിഷിന്റെ ആദ്യത്തെ ശബ്ദം ഓർത്ത് നോക്കുക. ഫിഷ് സൗണ്ട്. ഫ് എന്ന് പറയണ്ട കേട്ടോ, എയർ പുറത്തോട്ട് വന്നിട്ട് സൗണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ. ഇതെന്താ? ചെടിച്ചട്ടി എന്ന് പറയണ്ട, മേളിലുള്ള ഫ്ലവർ. ഫ്ലവർ. നെക്സ്റ്റ് വൺ. ഇതെന്താ? ഫ്ലൈ. ഈച്ച. ഹൗസ് ഫ്ലൈ, ഈച്ച. ഓക്കെ, ഫ്ലൈ. അപ്പൊ ഒന്നുകൂടി പറഞ്ഞേ, ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു തരാം, എന്നിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. ഫിഷ്, ഫ്ലൈ, സോറി ഫ്ലവർ, മൈ മിസ്റ്റേക്ക്. ഫ്ലവർ. നെക്സ്റ്റ് വൺ, ഫ്ലൈ. ഓക്കെ, ഇനി നിങ്ങൾ പറഞ്ഞേ, ഇതെന്താ? വെരി ഗുഡ്, ഫിഷ്. നെക്സ്റ്റ് വൺ, ഫ്ലവർ. Very good. And last one, fly. That's right. Okay, അപ്പോൾ എഫിന്റെ സൗണ്ട് മറന്നു പോകരുത്, സൗണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ, ജി. ജിയുടെ സൗണ്ട് എന്താ? ഇവിടെയുള്ള പിക്ചറിൽ ഏതെങ്കിലും ഒരെണ്ണം നോക്കിയേ. ഗേൾ. അപ്പൊ ആദ്യത്തെ ശബ്ദം എന്താ? ഗ. ഗ സൗണ്ട്. ഓക്കെ, ക്യാപിറ്റൽ ജി എഴുതിയിട്ടുണ്ട്, സ്മോൾ ജി എഴുതിയിട്ടുണ്ട്. ജിയുടെ സൗണ്ട് ഗ. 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 Girl. G. Grapes. G. Gone. Okay, ഒരു പ്രാവശ്യം കൂടെ പറയാം.
G, girl, G, grapes, G, gun. ഇനി നിങ്ങൾ പറഞ്ഞേ G, girl. Very good. G, grapes. മുന്തിരിങ്ങ. G, gun. തോക്ക്. സൂപ്പർ. അപ്പൊ ജിയുടെ സൗണ്ട് മറന്നു പോരുത്. ജിയുടെ സൗണ്ട് G, G. നെക്സ്റ്റ് വൺ. എച്ചിന്റെ സൗണ്ട്. ക്യാപിറ്റൽ എച്ച് എഴുതിയിട്ടുണ്ട്, സ്മോൾ എച്ച് എഴുതിയിട്ടുണ്ട്. എച്ചിന്റെ സൗണ്ട് എന്താ? ഇവിടെയുള്ള ഹാറ്റ്. ഹാറ്റ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ശബ്ദം എന്താ വരുന്നത്? ഹ, ഹ, ഹ സൗണ്ട്. ഓക്കെ. ഹ, ഹ, ഹാറ്റ്. ഹ, ഹ, hen. ഹ, ഹ, ഹൗസ്. ഹ, ഹ സൗണ്ട്. ഓക്കെ. ഒരു പ്രാവശ്യം കൊണ്ട് പറയാം. ഹ, ഹ, ഹാറ്റ്. ഹ, ഹ, hen. ഹ, ഹ, ഹൗസ്. നമ്മളിങ്ങനെ കിതയ്ക്കുന്ന പോലെ. ഓക്കെ. കുറെ ഓടിക്കഴിയുമ്പോൾ, കുറെ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ കിതയ്ക്കില്ലേ? അതുപോലത്തെ ശബ്ദമാണ് എച്ചിന്റെ സൗണ്ട്. ഹാറ്റ്, hen, ഹൗസ്. ഇനി നിങ്ങളൊന്ന് പറഞ്ഞേ. ഹാറ്റ്. വെരി ഗുഡ്. hen. സൂപ്പർ. കോഴി. ഹൗസ്. വീട്. സൂപ്പർ. മറന്നു പോരുത് എച്ചിന്റെ സൗണ്ട് സൗണ്ട്. ഓക്കെ. നെക്സ്റ്റ് വൺ. ഇനി ഐയുടെ കുറച്ച് നല്ല സൂത്രമുള്ള ശബ്ദമാണ്. ഐയുടെ സൗണ്ട് ഇ എന്നാണ്. ഓക്കെ. ഇങ്ക്. ഇങ്കിന്റെ ആദ്യത്തെ ശബ്ദം എന്താ? ഇ. ഇ എന്നാണ് ഐയുടെ ശബ്ദം സൗണ്ട്. ഓക്കെ. ഐയുടെ സൗണ്ട് ഇ. ഇ, ഇ, ഇങ്ക്. ഇ, ഇ, ഇഗ്വാന. ഓന്ത് പോലെ ഇരിക്കുന്ന ഒരു ലിസാർഡ്, ഒരു ഇഴജന്തുവാണ് ഇഗ്വാന. ഓക്കെ. ഇ, ഇ, ഇൻസെക്ട്സ്. പ്രാണികൾ. ഇൻസെക്ട്സ്. ഇ, ഇ, ഇങ്ക്. ഇ, ഇ, ഇഗ്വാന. ഇ, ഇ, ഇൻസെക്ട്സ്. മറന്നു പോരുത് ഐയുടെ ശബ്ദം ഇ. ഒരു പ്രാവശ്യം നിങ്ങൾ പറഞ്ഞേ. ഇ, ഇ, എന്താ? ഇ, ഇങ്ക്. ഇ, ഇ, എന്താ? ഇഗ്വാന. വെരി ഗുഡ്. ഇ, ഇ, ഇൻസെക്ട്സ്. മറന്നു പോരുത് ഐയുടെ ശബ്ദം ഇ എന്നാണ്. ഇ. ഐയുടെ ശബ്ദം ഇ. നെക്സ്റ്റ് ഒരെണ്ണം കൂടി, ലാസ്റ്റ് വൺ. ഇത് ജെ. ക്യാപിറ്റൽ ജെ എഴുതിയിട്ടുണ്ട്, സ്മോൾ ജെ എഴുതിയിട്ടുണ്ട്. ജെയുടെ ശബ്ദം എന്താ? ജാക്കറ്റ് അല്ലെങ്കിൽ ജെറ്റ്. അപ്പൊ എന്താ? ജ് സൗണ്ട്. ജ്. ജെയുടെ ശബ്ദം ജ്. ജ്, ജ്, ജാക്കറ്റ്. ജ്, ജ്, ജെറ്റ്. ജെറ്റ് എയ്റോപ്ലെയിൻ. ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ജെറ്റ് എയ്റോപ്ലെയിൻ. ജ്, ജ്, ജോക്കർ. ജ്, ജ്, ജോക്കർ. വെരി ഗുഡ്. ഓക്കെ. ഒരു പ്രാവശ്യം പറഞ്ഞേ. ജ്, ജ്, ജാക്കറ്റ്. കറക്റ്റ്. ജ്, ജ്, ഉറക്കെ പറഞ്ഞേ. ജെറ്റ്. നെക്സ്റ്റ്. ജ്, ജ്, ജോക്കർ. ജ്, ജ്, ജോക്കർ. വെരി ഗുഡ്. അപ്പൊ ജെയുടെ ശബ്ദം മറന്നു പോരുത്. ജ് ശബ്ദം. ജ്, ജ്. ഓക്കെ. കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ തന്നെ ചെയ്യാം. ഒരു കയ്യിൽ തംസപ്പ് വെക്കുക, മറ്റേ കയ്യിൽ കൈപ്പത്തി ഇങ്ങനെ പിടിക്കുക. ഇനി മാറ്റി മാറ്റിയിട്ട് പറയാൻ പോവാണ്. എഫ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എഫ് തൊട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. എഫിന്റെ ശബ്ദം ശബ്ദം. ജി. ജിയുടെ സൗണ്ട് എന്താ? ഗ, ഗ. എച്ച്, സൗണ്ട്. ഐ, ഇ. ഐയുടെ ആണ് കുറച്ച് നല്ല സൂത്രമുണ്ട്. ഐയുടെ ശബ്ദം ഇ. ഇങ്ക്. ഇഗ്വാനൊക്കെ ഓർമ്മയില്ലേ? ഇ. നെക്സ്റ്റ് ജെയുടെ ശബ്ദം എന്താ? ജ്. ജ് സൗണ്ട്. ഓക്കെ. വെരി ഗുഡ്. നല്ലോണം പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ അടുത്ത ലെറ്റേഴ്സ് പഠിക്കാം. ഇങ്ങനെ എല്ലാ ലെറ്റേഴ്സും പഠിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നല്ല ഈസി ആയിട്ട് റീഡിങ് എങ്ങനെയാ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. താങ്ക് യു. ബൈ. ഹാപ്പി പാരന്റിങ്.